ഓം ശ്രീ ഗണേശാ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയം ഒരു നിഴൽ നാരായണീയം. ദശകം 58. കാട്ടുതീയിൽ നിന്ന് ഗോപഗോകുലങ്ങളെ രക്ഷിച്ച കഥയും ഋതുവർണ്ണനവും. പ്രലംബവാദത്തിനായി ഏറെ നേരം നീണ്ടുപോയി. ഭഗവാനും ഗോപന്മാരും പീഡിച്ച നേരം ഗോക്കളോനാഥനില്ലാതെ ഏറെ ദൂരം സഞ്ചരിച്ചു. ഐശികമെന്നുള്ള കാട്ടിൽ എത്തിച്ചേർന്നല്ലോ. കടുത്ത വേനലിൽ പോലും തണുപ്പുള്ള വൃന്ദാവനം വിട്ടുപോയ പശുക്കളോ ഐശീകം തന്നിൽ. കണ്ണനെ കാണാത്ത മൂലം വിഷാദമൂകരായി മാറി. വേനൽ ചൂടിൽ ദാഹം മൂലം തളർന്നുപോയി. ഗോക്കളെ അന്വേഷിച്ചിട്ടു ഗോപകുമാരനം കണ്ണൻ ഐശീക കാനനം തന്നിൽ എത്തിയ നേരം അത്യുഗ്രമാം ചൂടേറ്റിട്ടു ചുറ്റുപാടും നോക്കി കണ്ണൻ പടർന്നു പീഡിച്ചുവല്ലോ അഗ്നിവനത്തിൽ. ഭാങ്കാര ശബ്ദമുണ്ടാക്കി കാട്ടൂരി പടർന്ന നേരം ഓങ്കാരരൂപനം കണ്ണൻ മെല്ലെ ചിരിച്ചു. രക്ഷയ്ക്കായി ഓടിയെത്തി പശുക്കളും ഗോപന്മാരും രക്ഷകനാം കൊണ്ടൽ വർണ്ണൻ തന്നൂടെ ചാരേ. എല്ലാവരും കണ്ണടയ്ക്കൂ ഉണ്ണികൃഷ്ണൻ ചൊല്ലി മെല്ലെ. ഗോപജനം ഒന്നടങ്കം കണ്ണടച്ചപ്പോൾ പുൽക്കാടിനെ വിഴുങ്ങിയ കാട്ടുതീയോ ഇല്ലാതായി. സകലരും ഭാണ്ഡീരത്തിൽ തിരിച്ചുമേറ്റി. കണ്ണൻ തൻ്റെ മായാജാലം അത്യത്ഭുതം തന്നെയെന്നു കണ്ഠം പൊട്ടു മാറുച്ചത്തിൽ പറഞ്ഞു ഗോപർ. പലവിധ തമാശകൾ പറഞ്ഞു നടന്നു കണ്ണൻ. പാതേരിപ്പൂ പുഞ്ചിരിക്കും വേനൽക്കാലത്തിൽ. ദേവാനിന്റെ വിരഹത്തിൽ താപം ചുമക്കുന്നവനും ദേവാനിന്റെ ഭജനം പോൽ പങ്കഹാരിയും തൃക്കയ്യോ പോൽ തേജസ്സേഴും വേനൽക്കാല സമയത്തു യമുനാതീരത്തു ഭവൻ കഴിച്ചുകൂട്ടി. ദേഹശോഭ സമമായ കാന്തിയോടു കൂടിയതും പീതാംബര സമമായ മിന്നൽ പിണരും മഴക്കാറു കൊണ്ടു സർവം സന്തോഷം നൽകിയിടുന്നതാം വർഷക്കാലം ഗുഹകളിൽ കളിച്ചുകൂട്ടി. മയിലുകൾ പലവിധ ശബ്ദങ്ങളാൽ സ്തുതി ചെയ്തു. പൂക്കളാലെ അർച്ചനകൾ ചെയ്തു മരങ്ങൾ. അരുവികൾ പാദപൂജ നൽകി ശുദ്ധജലത്തിനാൽ ഗോവർദ്ധനം ഇவ்விധത്തിൽ ഉപചരിച്ചു. ഭക്തജനമനം പോലെ നിർമ്മലമം ശരൽക്കാലെ ഭംഗിയേറും കാടുകളിൽ നടന്നു കണ്ണൻ. പശുക്കളെ പുല്ലൂതിറ്റി നടക്കുന്ന ഭഗവാനെ പവനേശാ ദേവസൗഖ്യം തന്നരുളേണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.